എടാ, നിനക്ക് എത്ര വർഷത്തെ സർവീസ് ഉണ്ട്? 20. നീ ഇന്ത്യൻ പീനൽ കോഡ് എന്നുള്ള പുസ്തകം കണ്ടിട്ടുണ്ടോ? ഇതിലെ സെക്ഷൻ 324 എന്ന് വായിച്ചേ. ഹൂവർ വോളണ്ടറി കോസിംഗ് ഹർട്ട് ബൈ ഡേഞ്ചറസ് വെപ്പൺസ് ഓർ മീൻസ്. സ്വേച്ഛയാ ആരെങ്കിലും ദേഹോപദ്രവം ഏൽപ്പിച്ചാൽ, എന്തുകൊണ്ട്? അപകടകരമായ ആയുധങ്ങളാലോ ഓർ ബൈ മീൻസ്, മറ്റ് മാർഗങ്ങളാലോ? എന്തൊക്കെയാണ് മറ്റ് മാർഗങ്ങൾ? ബൈ മീൻസ് ഓഫ് എനി ഇൻസ്ട്രുമെന്റ് ഫോർ ഷൂട്ടിംഗ്, തോക്ക് കൊണ്ടുള്ള വെടി, സ്റ്റാബിംഗ് ഓർ കട്ടിംഗ് ഓർ എനി ഇൻസ്ട്രുമെന്റ് വിച്ച് യൂസ്ഡ് ആസ് എ വെപ്പൺ, കുത്തുകയോ വെട്ടുകയോ ചെയ്താൽ, ഓർ ബൈ മീൻസ് ഓഫ് ഫയർ ഓർ എനി ഹീറ്റഡ് സബ്സ്റ്റൻസ്, തീയോ ചൂടുള്ള എന്തെങ്കിലും പദാർത്ഥം കൊണ്ടുള്ള ഉപദ്രവം, ഓർ ബൈ മീൻസ് ഓഫ് എനി സബ്സ്റ്റൻസ് വിച്ച് ഇറ്റ് ഈസ് ഡേഞ്ചറസ് ടു ദ ഹ്യൂമൻ ബോഡി ടു ഇൻഹേൽ ടു സോളോ ഓർ ടു റിസീവ് ഇൻ ടു ദ ബ്ലഡ്, ശരീരത്തിന് ഹാനികരമായ എന്തെങ്കിലും പദാർത്ഥങ്ങൾ രക്തത്തിൽ കലർത്തുകയോ ശ്വസിക്കാൻ കൊടുക്കുകയോ വിഴുങ്ങാൻ കൊടുക്കുകയോ ചെയ്താൽ. ഇനി അവസാനത്തെ വായിക്ക്. ഓർ ബൈ മീൻസ് ഓഫ് എനി ആനിമൽ, അതാണ് ഓർ ബൈ മീൻസ് ഓഫ് എനി ആനിമൽ. പട്ടീനെ അഴിപ്പിച്ച് വിട്ട് കടിപ്പിച്ചാലും ഈ സെക്ഷൻ വരും, മനസ്സിലായോ? കൂടാതെ കൈക്ക് പൊട്ടലുള്ളത് കൊണ്ട് സെക്ഷൻ 326 വരും, അവനെ നമ്മൾ അടപടല പൂട്ടും. ഇനി ഒരു പണിയും കൂടി ഉണ്ട്. നമസ്കാരമുണ്ട് സാറേ, ഞാൻ പ്രസ് ക്ലബിന് മുമ്പിലുണ്ട്. അതെ, ഒരു ഹ്യൂമൻ ഇൻട്രസ്റ്റിംഗ് സ്റ്റോറി ഉണ്ട്.